സദസ്സിന് നമസ്കാരം. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? കഥയെന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ കാടും മൃഗങ്ങളും പക്ഷികളും ഒക്കെയാണല്ലേ ഓർമ്മ വരുന്നത്. പക്ഷെ ഞാൻ എന്ന് പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല, നമ്മളെ പോലുള്ള കുറച്ച് കുട്ടികളുടെ കഥയാണ്. കഥയുടെ പേരാണ് അല്ലിയുടെ പൂമണങ്ങൾ. എന്നാൽ നമുക്ക് കഥ കേൾക്കാം. അല്ലിക്ക് കടച്ചിൽ വന്നു. ടീന ടീച്ചറിന്റെ മലയാളം ക്ലാസ് ആണ്. ഇലയും പൂവും ചെടിയും ഒക്കെയായി ടീച്ചർ ക്ലാസ് പൊടി പൊടിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായി കമ്പ്യൂട്ടറിലെ ക്യാമറയ്ക്ക് മുൻപിൽ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലി. പക്ഷെ കണ്ണടച്ചു കാണണ്ട, അവർ തീരുമാനിച്ചു. അല്ലിക്കുട്ടി, എന്താ പറ്റി? കണ്ണിൽ പൊടി പോയോ? കണ്ണടയ്ക്കുന്നത് ഈ ക്യാമറയിലൂടെ കാണാൻ കഴിയുമോ? അല്ലി മുഖം കനപ്പിച്ചു. എനിക്കിങ്ങനെ കാണണ്ട, സാറയുടെ കയ്യിൽ പിടിച്ച് ടീച്ചറിന് തൊട്ടടുത്ത് നിന്ന് മലയാളം പഠിച്ചാൽ മതി. ടീന ടീച്ചറിനെ, ഓരോ ദിവസവും ഓരോ പൂക്കളുടെ മണമാണ്. ചിലപ്പോൾ മുല്ല, മറ്റു ചിലപ്പോൾ പിച്ചി, ചില നേരം മന്ദാരം. ഇന്നാണ് ടീച്ചർ അടുത്ത് നിന്നപ്പോഴേ അല്ലിക്ക് ആപൽപൂവിന്റെ മണം കിട്ടി. ടീച്ചറിന്റെ തൊട്ടടുത്ത് നിന്നാൽ ആ മണമാണ് തനിക്കെന്നും അല്ലിക്ക് തോന്നാറുണ്ട്. തോന്നലല്ല, അതുള്ളത് തന്നെയാ. അവളുടെ കുഞ്ഞമണി പാവ ഒരിക്കൽ അത് പറയുകയും ചെയ്തു. കുഞ്ഞമണി പാവ പൂമണം പിടിച്ച് അല്ലി പെണ്ണെ പുഞ്ഞാരി ലില്ലി പൂമണം എങ്ങനെ കിട്ടി എന്നും പാടിക്കൊണ്ട് അവളുടെ കൂടെ തല കുത്തി മറിഞ്ഞു കളിച്ചു. ഈയിടെയായി കുഞ്ഞമണി പാവ അല്ലിക്കുട്ടിയെ കളിയാക്കാറുണ്ട്. എവിടെ പോയി, എവിടെ പോയി അല്ലി പെണ്ണെ കള്ളിപ്പെണ്ണെ പൂമണമയ്യോ, എവിടെ പോയി എന്നാണ് കുഞ്ഞമണി പാവ ഇന്നലെ കണ്ണേറക്കിക്കൊണ്ട് പാടിയത്. ചെവി പിടിച്ചൊന്ന് കേൾക്കാനാണ് തോന്നിയത്, അത് പിന്നെ വേണ്ടാന്ന് വെച്ചു. ഈടിയായി മിണ്ടാനും പറയാനും കളിക്കാനും ഒരേ ഒരു കൂട്ടാണ് ഈ കാന്താരി കുഞ്ഞമണി. പിന്നെ ചെവിക്ക് പിടിക്കുന്നത് എങ്ങനെ? കളിയാക്കിക്കൊണ്ടൊക്കെ നടക്കുമെങ്കിലും കുഞ്ഞമണിക്കും ഇടയ്ക്കൊക്കെ കരച്ചിൽ വരും അല്ലിക്കുട്ടിയുടെ കഷ്ടപ്പാടോർത്ത്. ഇന്നാണ് അല്ലിയുടെ അമ്മ റോസി ആന്റിയോട് പറയുന്നത് കുഞ്ഞമണി ഒളിച്ചു നിന്ന് കേട്ടു. ഓ എന്റെ റോസി, കൊറോണയൊക്കെ ആണെങ്കിലും സ്കൂളൊക്കെ ഓൺലൈൻ ക്ലാസ് ആയിട്ടും വീഡിയോ ക്ലാസ് ആയിട്ടും പഴയതിനും കാട്ടി ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നാണ് ആകെ ഒരു സമാധാനം. അത് കേട്ടിട്ടേ കുഞ്ഞമണി പാവ അന്ന് രാത്രി അല്ലിക്കുട്ടിയോട് ചോദിച്ചു, അല്ലി സ്കൂളൊക്കെ പഴയതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്താ പൂമണം വരാത്തേ? പഴയതുപോലെന്ന് അത് കേട്ടതും അല്ലി കരയാൻ തുടങ്ങി. അല്ലി കരഞ്ഞാൽ കുഞ്ഞമണിക്ക് സഹിക്കില്ല. അവൾ വേഗം ചെന്ന് അമ്മയുടെ ഒരു ഷോൾ എടുത്തിട്ട് ടീന ടീച്ചറായി, കയ്യിൽ നീല വളയിട്ടിട്ട് സാറയായി. പിന്നെ അവൾ അടുക്കളയിലേക്ക് ഓടിച്ചെന്ന്